Season 2. കോമഡി സ്റ്റാർസും മലയാളി പ്രേക്ഷകരും തമ്മിലുള്ള യാത്ര തുടങ്ങിയിട്ട് 6 വർഷങ്ങളാകുകയാണ്. നിങ്ങളുടെ ഈ ഒരു സ്നേഹത്തിന് മുന്നിൽ മനസ്സുകൊണ്ട് വലിയൊരു നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞങ്ങളുടെ ഇന്നത്തെ കാഴ്ചകളും ഇവിടെ ഇതാ ആരംഭിക്കുകയാണ്. വെൽക്കം ടു അനദർ സ്റ്റണ്ണിംഗ് എപ്പിസോഡ് ഓഫ് കോമഡി സ്റ്റാർസ് സീസൺ 2. பார்க்கத்தானே போறேன் இந்த காளியோட ஆட்டத்தை. சட்லாட்டம் தாங்க தர்றாங்க சாங்க உள்ளார வந்தான பொல்லாத பேங்க சட்லாட்டம் தாங்க தர்றாங்க சாங்க உள்ளார வந்தான பொல்லாத பேங்க நிமிராம வாங்க பல்பாயிடுவீங்க புறப்போட்டு நிப்பான முட்டாம போங்க கெட்டா நடந்து வரேன் கேட்டு எல்லாம் கடந்து வரேன் தம் வெடிங்க முன்ன போட்டு தில்லாதா லீவே சுருட்டி போடுறான் காலரை தப்பிரட்டி போடுறான் உன்னிக்க சிலுப்பி விட்டா ஏறும் உள்ளார மரணம் மாசு மரணம் டப்பு தரணும் அதுக்கு அவன் தான் பிறந்து வரணும் மாசு மரணம் டப்பு தரணும் ஸ்டெப்பு முறையும் விடணும் தட்டோட்டும் தாங்க தர்றாங்க சாங்க உள்ளார வந்தாங்க பொல்லாத பேங்க திமிராம வாங்க பல்பாயிடுவீங்க புறப்போட்டு நிப்பானா முட்டாம போங்க സാധാരണ ഉള്ള എൻട്രി സോങ്ങിനേക്കാളും എന്തൊരു പഞ്ചല്ലേ. പ്രത്യേകിച്ച് ഇപ്പൊ തിയേറ്ററുകൾ അങ്ങനെ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ തലൈവർ സിനിമ താനേ പേട്ട സൂപ്പർ സ്റ്റാർ രജനി. ആ ഡയലോഗ് പാട്ടിന്റെ ഇടയിലൂടെ മിക്സ് ആയിട്ട് വന്നപ്പോ ശരിക്കും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പാകത്താനേ പോറേ ഇന്ത കാളിയുടെ ആട്ടത്തെ. അല്ല, എല്ലാവർക്കും പാട്ട് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്, ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആരായിരിക്കും അറിയോ? ഈ പാട്ട് കേട്ട് കഴിയുമ്പോ ജഗദീഷന്റെ വൈഫ് അല്ലല്ലോ ഇവിടുത്തെ ട്രോളന്മാരായിരിക്കും. ഈ ട്രോള് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് ഇൻസ്പിറേഷൻ. ഇനിയും രജനി സാറിന്റെ എത്ര പടം ഇറങ്ങിയാലും ആ പാട്ടെല്ലാം ഞാൻ ഇവിടെ പാടിയിരിക്കും. എനിക്ക് നമ്മള് കബാലി തൊട്ട് തുടങ്ങിയതാണ് അല്ലേ ജഗദീഷ്? കബാലി തൊട്ട് പിന്നെ അത് കഴിഞ്ഞ് ബാഹുബലി. രജനി സാറിനെ പോലുള്ള പ്രതിഭകളോടുള്ള എന്റെ ആദരവും കൂടി ഈ സോങ്ങിലൂടെ ഞാൻ പ്രകടിപ്പിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ഇവിടെ ഇതാ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഓഡിയൻസ് അവിടെ എത്തിയിട്ടുള്ളത് പന്തളം പറന്തൽ നേതാജി റെസിഡൻസ് അസോസിയേഷനിലെ കുടുംബങ്ങളാണ്. സ്വാഗതം. അച്ഛന്റെ അച്ചടക്കവും അമ്മയുടെ സ്നേഹവുമാണ് ഏതൊരു കുട്ടിയുടെയും ഹെൽത്തി ഡെവലപ്മെന്റിന് ആവശ്യം. ഇവിടെ ഇതാ നമുക്കൊക്കെ മാതൃകയാകുന്ന രീതിയിലുള്ള ഒരു കഥയുമായിട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴൊക്കെയോ സംഭവിച്ചു പോയിട്ടുള്ള ഒരുപിടി നിമിഷങ്ങളുടെ ആവിഷ്കാരവുമായിട്ട് എത്താൻ പോവുകയാണ് പള്ളിക്കുടം റൗണ്ടിൽ ഓൺ സ്റ്റേജ് കോമഡി സ്റ്റാർസിന്റെ പ്രിയ ടീം ഫോർ സ്റ്റാർസ്. ഞാൻ ചെയ്തു ചെയ്തോ പിന്നെ നീ എന്തെഴുതണേ? ഒന്നുമില്ല. നോക്കട്ടെടി, ഒന്നുമില്ലാന്ന് പറഞ്ഞേ. ഞാൻ ക്ലാസ്സിലോട് പറഞ്ഞുകൊടുക്കൂട്ടാ. നീ എന്ത് സാധനം ഇന്നലെ നിനക്ക് പേനല്ലാതെ ഞാനല്ലടി നിനക്ക് പേനാന്നത്? അത് ഞാൻ സബർജിലി എന്നിട്ടല്ലേ? അയ്യോ സബർജിലി ഒരു തുണ്ട് കഷ്ണം നീ തന്നത്. എന്റെ മഷി മൊത്തം നീ തീർത്ത്. ഒന്നുമില്ല
അയ്യോ പ്രേമകത്ത്. അല്ല ആർക്ക് കൊടുക്കാനാണ്? ആൾക്ക് പേരില്ലേ? അനൂപ് പി എസ്. അയ്യേ ആ കോന്ത്രപ്പല്ലനാ? ഓ അവൻ കോന്ത്രപ്പല്ലൊന്നുമല്ല, അവ സുന്ദരനാ. അയ്യേ നീ എന്ത് കണ്ടിട്ടാടി എന്നെ പ്രേമിച്ചത്? അവന്റെ സൗന്ദര്യം കണ്ടിട്ടു. നീ എങ്ങനെ പ്രേമിച്ചടി അതിനെ? നീ 96 സിനിമ ഉണ്ടായിരുന്ന? ഞാൻ 16 കേട്ടിട്ടുണ്ട്. അതല്ലെന്ന്, 96 ആ സിനിമക്കകത്തെ നായകനും നായികയുടെ അവസരം ഇങ്ങനെ ഒരുമിക്കുമല്ലോ, അതുപോലെ ഞാനും അനൂപ് പി എസ് ഒരുമിക്കും. അതിനുവേണ്ടി ഒരു മഞ്ഞ ചുരിദാറും ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരുമിക്കുമ്പോഴേക്കും ആ മഞ്ഞ ചുരിദാറിന്റെ കളർ മൊത്തം ഇളകി പോയിട്ടുണ്ടാവും. അല്ല നീ എന്ത് കണ്ടിട്ടാണ് അവനെ പ്രണയിച്ചത്? നമ്മളെ സ്കൂൾ വാരാന്ത്യല്ലേ, നിക്കുമ്പോ ഒരുമാതിരി പാതിര കാറ്റ് ഇങ്ങനെ ഒരു മണം ഇങ്ങനെ ഒഴുകി വരും. അയ്യേ അത് മൂത്രപ്പെരയിലെ കാറ്റാടി. അതെപ്പം കൊണ്ടുവച്ച്? എന്ത് മൂത്രപ്പരയിലെ കാറ്റാടി? മൂത്രപ്പരയിലെ കാറ്റാടി വെച്ചു എന്നല്ല, പിന്നെ മൂത്രപ്പരയിലെ കാറ്റടിച്ചിട്ട് മണം വരുന്നതാണെന്ന്. എടി വീണേ, അനൂപ് പി എസ് യൂണിഫോം ഇട്ടോണ്ടേ ഇങ്ങനെ നടന്നു വരുമല്ലോ, അപ്പൊ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റൂല. അത് നിനക്ക് കഴിഞ്ഞ ആഴ്ച ചെങ്കണ്ണല്ലായിരുന്നു, അതുകൊണ്ടാ. അനൂപിനോട് പറയും, ഇത് ഞാൻ അനൂപിനോട് പറയും. ഞാൻ പറയും, അയ്യാ എന്റെ വീട്ടിൽ ഇഷ്ടം പോലെ ജാമ്പയ്ക്ക ഉണ്ട്. പേരക്കോ എന്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. നീ എന്ത് പറഞ്ഞാലും ഞാൻ അനൂപിപ്പി കാണിക്കും. ഞാൻ തന്നെ എറിയും, അപ്പൊ നീ കുനിഞ്ഞു കൊടുക്കണം. ആ പാവപ്പെട്ട കഞ്ഞുങ്ങളുടെ അമ്മച്ചിരി ദേഹത്ത് വാള് കൊള്ളണം. മഞ്ജു മാറ, അവിടെ മഞ്ജു ദീപേ മാറ, മഞ്ജു ദീപേ മാറി. എന്തെങ്കിലും ഇഷ്ടമുണ്ടോ? അതെന്റെ അജു വർഗീസ് ആണ്. നീ എന്ത് കണ്ടിട്ടാടി എന്നെ പ്രേമിച്ച? പ്രേമിക്കുമ്പോ ഒന്നും കാണാൻ പറ്റൂല, പക്ഷെ കല്യാണം കഴിയുമ്പോ എല്ലാം കാണാം. എന്ത് മനസ്സ്? കണക്ക സാർ വരില്ലേ? പനിയാറ്റി കിടക്കണേ കണക്ക് സാറിന്, പനിയാറ്റി കിടക്കണേ കണക്ക് സാറ്. സുഖം കിടക്കല്ലേ, ഗുളി വാങ്ങിച്ചോളൂ. ജോലിയില്ലേ, ഹോംവർക്ക് നീ പോടാ. ഹോംവർക്ക് സാറ് അടിക്കണോ? ഹോംവർക്ക് ചെയ്താടാ. അങ്ങനെ അടിക്കാൻ ഞാൻ തിരിച്ചടിച്ചു. നീ ഹോംവർക്ക് ചെയ്താടി. ഡി വീണ, നീ ഹോംവർക്ക് ചെയ്താ ആടി. എന്തോന്ന് അനൂപ് പി എസ് ഹോംവർക്ക് ചെയ്യില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ഹോംവർക്ക് ചെയ്തോണ്ട് വന്നതാ. എന്റെ എന്റെ ബുക്ക് ചെയ്യണോ? എന്റെ ബുക്ക് ചെറുക്കൻ കൈപിടിച്ച് എഴുതി വെപ്പിച്ചു. അപ്പൊ നീയല്ല എന്നെ വീണ വീണേന്ന് വിളിച്ചത്? ഞാൻ വീണ വീണേന്ന് വിളിച്ചതാണ്. ബുക്കിൽ നിന്നും എനിക്ക് പ്രേമലേഖനം കിട്ടി. പറയലടാ, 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 പ്ലീസ് പറയലടാ, പറയല്ലേ.
ആംബ്ലേറ്റ് ഉച്ചക്ക് എനിക്ക് തരും. തരാം തരാം തരാം. വരാൻ കൊടുക്കാം. മാമന പുലി ഇങ്ങനെ പിടിക്കാൻ പോകുമ്പോ വേറെ മാമൻ താടി വെച്ച മാമൻ വേടിക്കണ്ട മക്കളെ വേട്ട തുടങ്ങി പുലി പതിൽ നിന്ന് ഒതുക്കാണല്ലോ പറഞ്ഞു മോഹൻലാൽ ഇങ്ങനെ എടുക്കുമ്പോ രണ്ടാമത് വന്നിട്ട് പോലീസുകാരെ കറങ്ങി വരും പാലത്തിൽ ഇങ്ങനെ ബോംബ് ഇങ്ങനെ അടിയാണ് മോഹൻലാൽ ഇങ്ങനെ ഇരുന്നിട്ടൊക്കെ വന്നിട്ട് ഇങ്ങനെ മുഖത്തൊക്കെ മീച്ച ഇങ്ങനെ കാക്കും മോഹൻലാൽ സൂപ്പർ പടം. ഞാൻ ഇന്നലെ മമ്മൂട്ടി ഒരു പടം കണ്ടു തുടക്കം തൊട്ട് മൊട്ടസാറ് ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് നിങ്ങളെ സൗണ്ട് സാറെ ഇവിടെ പൊതുവെ ആരോചകം സാറെന്താ ഇവിടെ പഠിക്കേ എന്തോ പഠിക്ക ഇന്നലെ എന്താണ് പറഞ്ഞത് സാറിന് ഓർമ്മയില്ലേ നിന്റെ അച്ഛനും അമ്മയും കൊണ്ടുവന്ന ക്ലാസ് കയറിയാ മതി എന്ന് പറഞ്ഞോ ഓ ഒരു വിളി നീ എഴുന്നേക്ക് നിനക്കെന്ന് പറയാൻ ഒരു അനുസരണ ഇല്ല ഞാൻ ആരോട് എന്തൊക്കെ പറയണം അതൊന്നും നിനക്ക് അറിയത്തില്ല നിന്റെ അച്ഛനും അമ്മയും വിളിച്ചിറങ്ങളാ നീ അമ്മാച്ചാ അമ്മാച്ചനാ അമ്മ അച്ഛാ ഒരു ഇരട്ട പ്രസവിച്ച പോലെ ഇത്രയും സുഖം കിട്ടൂലേ എന്തൊരു പുല്ലിന് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് പിള്ളേ സ്കൂളിലാക്കിയ പാലോയിക്കണായിരുന്നു ഇങ്ങോട്ടൊക്കെ വരേണ്ടി വരുമെന്ന് ഒരു മിനിറ്റ് മൂന്ന് നിങ്ങളൊക്കെ യൂത്ത് ഹോസ്റ്റലല്ലേ ഓ ആ ചിത്രരചന ക്ലാസ് അല്ലേ ഓ അത് കൊടുക്കും ചിത്രരചന മാത്രമല്ല സാറേ പ്രസംഗത്തിന് കൊടുത്തായിരുന്നു ആരോട് ചോദിച്ചിട്ട് അയ്യോ ഞാൻ എഴുതി കൊടുത്തായിരുന്നു സാറേ പുലർജി എന്റെ മുമ്പിലെ പ്രസംഗം ഒന്ന് കാഴ്ച വെക്കും സാറേ എന്റെ മുൻപിൽ ആ പ്രസംഗം ഒന്ന് കാഴ്ചവെക്കും എന്നിട്ട് പോവാം എന്നിട്ട് മതി പറയട്ടാ പറയൂ മാന്യ സദസ്സിന് എന്റെ കൂപ്പുകൈ ഓ ഞാനിവിടെ പ്രസംഗിക്കാൻ പോകുന്ന പ്രസംഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിന്റെ പോക്ക് എങ്ങോട്ടാണെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഇതാണ് നമ്മുടെ നാട്ടിന്റെ പോക്ക് ഒരിതാണ് അതാണ് നമ്മുടെ നാടിന്റെ ഒരു ഇത് അപ്പൊ നമ്മുടെ സമൂഹത്തിന്റെ ഒരു ഇതിൽ നിന്നാണ് മാറ്റത്തിന്റെ ഒരു ഇത് ഉണ്ടാകുന്നത് അപ്പൊ ഇതിൽ നിന്നാണ് വ്യത്യസ്തങ്ങളായ ഒരു ഇത് ഉണ്ടാകുന്നത് ഇത് പ്രസംഗമല്ല അധിക പ്രസംഗം പടം വരയ്ക്കാൻ സാറേ ഒന്ന് എഴുതിക്കോ പ്രിൻസിപ്പളാന്ന് അറിഞ്ഞില്ല സാറേ സംഭവം വേറൊന്നുമല്ല ഞാൻ വാഴയ്ക്ക് വെള്ളം നനച്ചോണ്ടിരിക്കുകയായിരുന്നു അപ്പോഴാണ് ഇവള് വന്ന് പറഞ്ഞത് പള്ളിക്കൂടത്തിലോട്ട് വാ മോൻ എന്തൊക്കെയാ വിഷയം ഉണ്ടാക്കിയെന്ന് സംഭവം പറഞ്ഞോ നിങ്ങളെ മോന്റെ സംസാരം ശരിയല്ല അവന്റെ പെരുമാറ്റം ശരിയല്ല സംസാരം ശൈലി ശരിയല്ല സംസ്കാരം ഇല്ല വലിച്ചു കിടക്കണ ഈ ചെറുക്കന്റെ അടുത്ത് എത്ര പറഞ്ഞാലും കേക്കൂല നിനക്ക് എന്തരടാ കുഴപ്പം നിന്റെ അടുത്ത് പറഞ്ഞില്ലേ നല്ല കേറ്റിക്കോട് ഇനിയും കേറ്റിക്കോട് തന്തയ്ക്ക് പോലും തല്ലാൻ പറ്റുന്നില്ല അറിയാമോ തന്തയ്ക്ക് പോലും തല്ലാൻ പറ്റുന്നില്ല ആ രീതിയിൽ വളർത്തി വെച്ചേക്കാൻ നീ എന്തൊരു സംസാരം ഇടായി
അച്ഛനാണ് നാണം കെടുത്തരുത്. നീ എന്തൊരു വളത്ത് ദോഷം അല്ലാതെ എന്ത് പറയാം? വളത്ത് ദോഷം വാപ്പിളി പല ഇനി ഇവിടെ കിടന്ന് വല്ലതും കാണിച്ചു കഴിഞ്ഞാൽ ചെമ്മല കുത്തി കീറുക. കേട്ടല്ലേ, നീ വല്ലതും പറയണ്ടെങ്കിൽ നീ പറഞ്ഞോളി ചെറുക്കന്റെ ഓരോരോ കാര്യങ്ങൾ. എന്തരപ്പി അവരൊക്കെ പറയണത്? നീ ഇത് തന്നെ സ്കൂളിൽ വരണത്, നിന്നെ ഇത് തന്നെ പഠിക്കാൻ വിടുന്നത് അമ്മ. എനിക്ക് വയ്യ ദൈവമേ, ആ സാറ് കണ്ട സഫിയായിട്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ സാറ് തന്നെ നിനക്ക് പത്തക്ഷരം പറഞ്ഞു തരുന്നത്, എന്നിട്ട് കണ്ടില്ല ആ സാറ് നമ്മളെ നോക്കി കാ കൊണാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്റെ ഒരു മക്കളെ ഇത് കുറ്റം പറയണത്. ഞാൻ പറഞ്ഞില്ലേ എന്നാ ഇങ്ങനെ എന്തൊരു കുഴപ്പം ഒപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന്? ഞാൻ അപ്പഴേ പറഞ്ഞു. അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ. എന്തരേത് എന്റെ കുക്കുനെ എന്തര ചെയ്ത് എനിക്കറിയണേ. എന്റെ കുക്കുനെ എന്തര ചെയ്ത് മക്കളെ പറയാ. ഇന്നലെ ആ പൊണ്ണ ചൂരലില്ലേ, ആ ചൂരലെടുത്ത് വെച്ച് ആറടി എന്റെ മൂലത്തിൽ. എന്റെ ചെറുക്കനെ തല്ല ആര് പറഞ്ഞു? എന്റെ ചെറുക്കനെ തല്ല ആര് പറഞ്ഞു? എന്റെ അമ്മ എന്റെ പൊന്നു പോയി എന്റെ മക്കള മൂല അടിച്ചു പൊട്ടിച്ചോളാ. ഒരു കാര്യം ഞാൻ പറയാം, ഇവന്റെ പെരുമാറ്റം ശരിയല്ല. ആൾക്കാരോട് വന്നേ തെറിയും എന്തൊക്കെ പറയുന്നത്? നിങ്ങൾ ഇങ്ങനെ എന്റെ പിള്ളെ അടിച്ചു മക്കളെ എന്തരണാടാ നിന്നെ അടിച്ച? എന്തരണ കണക്ക് എന്തരണ അടിച്ചത്? അത് ഒരു ചോദ്യം ചോദിച്ചു ഞാൻ ഉത്തരം പറയാത്തോണ്ട് അച്ഛനൊന്ന് അശ്ലീല ബുക്കുകൾ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. എന്റെ അലമാരയുടെ താക്കോൽ എന്തിനാ ചെറുക്കന് കൊടുത്തത്? എന്റെ അലമാരയുടെ താക്കോൽ എന്തിനാ ചെറുക്കന് കൊടുത്തത്? ഞാൻ പറഞ്ഞിട്ടുണ്ടോ? സാറേ താക്കോൽ അവള് മാറ്റിക്കോളൂ, ഇനി അത് ആവർത്തിക്കത്തില്ല. ഒരു കാര്യം ഞാൻ പറയാം, മാന്യമായിട്ടുള്ള പഠിത്തം ഇല്ലെങ്കിൽ നിങ്ങൾ ചെറുക്കനടുത്ത് പോലെ പഠിപ്പിക്കാൻ സമ്മതിക്കത്തില്ല. ടിസി വാങ്ങി പൊക്കണം. അത്രേ ഉള്ളൂ അല്ലേ? അപ്പൊ നമുക്ക് രണ്ട് വാഴക്കൊല്ല ഇരിക്കില്ല അണ്ണ, അത് വിറ്റിട്ട് ആ പൈസക്ക് രണ്ടെണ്ണം വാങ്ങിക്കാം. ടിസി അല്ലേ, ഓ അതിന്റെ ഒരു കുറവായിരുന്നു. ആരും അറിയണ്ട, എന്റെ ചെറുക്കന് ഇതിലും ഉറപ്പില്ല. ഒരു മൂന്ന് ടീസ് ബാക്കിയുള്ള പിള്ളേർ പഠിക്കണ്ട, ഈ ഒരു മൂന്ന് ടീസിങ് എന്നെ ഇവിടെ പറഞ്ഞു വിടുവന്നു. എനിക്ക് കാണണം എന്റെ പിള്ളേ നിങ്ങൾ പഠിപ്പിക്കാതെ ഇവിടുന്ന് പറഞ്ഞു വിടുവോ? പറഞ്ഞു വിടും. എനിക്കൊന്ന് കാണണമല്ല. നിങ്ങൾക്ക് എന്നെ ആരെന്നറിയാമോ? നിങ്ങളെ ചന്തയിൽ ചെന്ന് കൊലവിക്കുന്ന ബേബി അറിയാമോ എന്നൊന്ന് ചോദിച്ചു നോക്കി. അപ്പൊ അവര് പറഞ്ഞു തരും. ഞാൻ എന്തിനു ചോദിക്കണം? എന്നാ ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസം തൊഴിലുറപ്പിലെ ലളിതരെ മാപ്പിളെ ഒറ്റയടിക്ക് കേട്ടിലിട്ടതാണ് ഞാൻ. എനിക്കറിയണം എന്റെ പിള്ളേ നിങ്ങൾ ഇവിടെ പഠിപ്പിക്കാതെ വിടുവോ ഇല്ലെന്ന്. എനിക്ക് ഇന്ന് അറിയണം, രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഈ ബേബി. ഞാൻ ഇവിടെ എന്റെ പിള്ളേ പൈസ കൊടുത്താണ് പഠിപ്പിക്കുന്നത്. ബേബി ഷട്ട് അപ്പ് ബേബി, നീ ഇങ്ങനെ ഇതൊന്നും പബ്ലിസിറ്റി ആക്കാതെ. അയ്യോ എന്തോന്ന് പബ്ലിസിറ്റി? പബ്ലിസിറ്റി അല്ല പബ്ലിസിറ്റി. അയ്യോ ഇതൊന്നും പറയാനുള്ള കപ്പാക്കുറ്റി അമ്മക്ക്, ഇതൊന്നും പറയാനുള്ള കപ്പാക്കുറ്റി അമ്മ. പഠിപ്പം ഇവരൊന്നും ഇല്ല. ചെറുക്കനെ വിളിച്ചോണ്ട് പോലെ ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വീണ്ടും കേറി വരും. കേട്ടല്ലേ ഞാൻ പറഞ്ഞില്ലായിരുന്നു. വേറൊന്നും അല്ല, ഇവളുടെ വളത്ത് ദോഷം നല്ലപോലെ കിടപ്പുണ്ട്. സാറേ കേക്കണം സാറേ, ഞാനേ ചോക്കവിടെ ചോക്കവിടെ സാറേ ഇത് കാണണം സാറേ, ഇത് സാറ് കേൾക്കണം. തെളിയിച്ചേരാ തെളിയിച്ച്, ഇവള് മോനെ വളർത്തുന്നത് ഞാൻ തെളിയിച്ചേരാ സാറേ. ഇത് ഞാൻ, ഇത് ഞാൻ എന്റെ താടി, ഇവള് ഉണ്ടക്കണ്ണി, ഇത് ഏ നിന്നെ എങ്ങനെടാ ഞാൻ ഇത് വരയ്ക്കുന്നത് സാറേ. ഇത് നമ്മുടെ വീട്, ഞാൻ ഇവിടുന്ന് നേരെ ഇവിടെ വരും. ഇതെന്റെ വാഴക്കൊലയും തോട്ടം, ഇവിടാണ് പണിക്ക് വരുന്നത്. ഇതും കഴിഞ്ഞിട്ട് ഞാൻ ഇവരെ നോക്കാൻ വേണ്ടി പോകുമ്പോ ഇവളല്ലേ എന്റെ മോനെ ഈ വീട് നോക്കേണ്ടത് ആണോ സാറേ? അതല്ലേ അതിന്റെ ന്യായം? എന്തോ കാണിക്കുവോ, എന്തോ കാണിക്കുവോ. ഇത് ഞാൻ, ഇത് എന്റെ മോൻ, ഇത് നമ്മളെ വീട്. എന്റെ വീട്ടില് ഞാൻ എന്റെ മോനെ നോക്കണുണ്ടോന്ന് നിങ്ങൾക്ക് ഇവിടെ വന്ന് വന്ന് നോക്കേണ്ട ഉത്തരവാദിത്തം എന്താ മനുഷ്യ? ഇത് ഇവളുടെ തന്ത ചൊക്കളി മണിയെ, ഇത് ഞാൻ
ഇതിവള് ഇയാള് എനിക്ക് ഇവളെ കൈപിടിച്ച് തന്നു. പത്തും പത്തുമാണ് തന്ന 10,000 രൂപയും 10 ഭവനുമാണ് തന്നത്. അങ്ങനെ കൈപിടിച്ച് തന്നു. അപ്പോൾ ഇവക്കല്ലേ അതിന്റെ ഉത്തരവാദിത്വം നോക്കണം. എന്തോ ഈ കാണിക്ക. ഇത് നിങ്ങളുടെ അപ്പൻ പേപ്പട്ടി രവീന്ദ്രൻ. ഇത് എന്റെ അപ്പൻ. നിങ്ങളുടെ അപ്പന്റെ കയ്യില് 20 പവനും അധികം 50,000 രൂപയും കൊടുത്ത അതില് 10 പവനും 40,000 രൂപയും നിങ്ങൾ അപ്പൻ അങ്ങ് മുക്കി. പെണ്ണുപുള്ള പാറട്ട നീ എന്റെ അപ്പൻ എന്തോ പറഞ്ഞ നിങ്ങൾ അപ്പൻ അങ്ങ് മുക്കിയെന്ന്. എന്തോ മുക്കിയെന്ന്? 40,000 രൂപയും 10 പവൻ സ്വർണവും. കള്ള പച്ച കള്ള. ഇവളുടെ അപ്പ ഉണ്ടല്ലേ, എന്റെ കൊണ്ടു തന്നത് ആകെ തന്നത് 10,000 രൂപയും 10 പവനുമാണ്. എന്നിട്ട് ചത്തം തറയ്ക്ക് മേളിൽ നിൽക്കണം. എന്റെ അച്ഛനെ പറയുന്നതാണ് മൂദേവി. എന്റെ അപ്പൻ അപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ? എപ്പോഴും പറഞ്ഞു എന്ന് ഞാൻ നിന്ന് കൊള്ളയല്ലേ. ഇന്നൊരു അവസരം തന്നൂടല്ലേ. കാണം കിടത്തല്ലേ. ഇന്ന് നിങ്ങൾ കൊണ്ടോ സാറ ഡിസ്കസ്. ഇന്ന് ഇവളുമായിട്ട് ഡിസ്കസ്. ഡിസ്കസോ? ആ വേറെ പിരിയൽ. ഇനി എനിക്ക് അവളെ വീട്ടിൽ നിന്ന് അച്ഛനമ്മയും ഉണ്ടോ? പരാതി അന്ന് കൊടുക്ക. ബഹളം കാണിച്ചതിനാണ് എനിക്ക് ആരുമില്ലാതാക്കി. അച്ഛനും ഒരു വഴിക്ക്, അമ്മയും ഒരു വഴി. ഇപ്പൊ എന്നെ നോക്കാൻ ആരുമില്ല. ഞാൻ അറിഞ്ഞില്ല ഇത്. നമ്മൾ ഇത്ര നാളേ കതിരാണ് വളം വെച്ചത്. മനസ്സിലായോ? ഒരു കാര്യം പറയാം, നമ്മളൊക്കെ ഈ മുൻഗാമികളല്ലേ, പലപ്പോഴും നമ്മളോടൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താ പറയുക, അടിസ്ഥാന വിദ്യാഭ്യാസം വേണം നമ്മളൊക്കെ കുടുംബങ്ങളിലുള്ള. ഒരു ആദ്യത്തെ വിദ്യാലയം ഏതെന്നറിയോ? നമ്മളെ വീടാ. മനസ്സിലാക്കണേ സാറേ. സാർ മിനിയൻ എന്റെ അടുത്ത് പറഞ്ഞില്ല സാർ എന്റെ അച്ഛനമ്മയെ വിളിച്ചോണ്ട് വരെ. എന്റെ അച്ഛനമ്മ പുറത്തേ നിൽക്കുന്നു, വിളിക്കട്ടാ സാറേ. പൊന്നുമോനെ വിളിപ്പിക്കല്ലേ. ലോകത്തുള്ള ഏതൊരു കുട്ടിയും അച്ഛനെയും അമ്മേനെയും ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. നിങ്ങൾ കൂടുതലായിട്ട് ഫോണിൽ നോക്കിക്കൊണ്ടിരുന്ന അവരും ഒരുപാട് ഫോണിൽ നോക്കും. നിങ്ങൾ നല്ല പുസ്തകങ്ങൾ വായിക്കുന്നത് കണ്ട കുട്ടികളും നല്ല പുസ്തകങ്ങൾ വായിക്കും. ആ ഒരു വലിയ മെസ്സേജുമായിട്ടാണ് ടീം 4 സ്റ്റാർസ് ഈ ഒരു വേദിയിൽ പെർഫോമൻസ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇനി എന്തായാലും ജഡ്ജസിൻ്റെ വേർഡിക്റ്റിനായിട്ടുള്ള സമയമാണ്. എങ്ങും പോയേക്കരുത്. വി വിൽ ബി ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക്. സിനിമയിലൊക്കെ വലിയ അവസ്ഥയിൽ വലിയ തിരക്കുള്ള നടിയായിട്ട് വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വിജയ് സേതുപതി. വിക്രം സാർ, ഒരു കാസൽ ഉണ്ടോ സാർ? ഒന്നാം സമ്മാനം കെൻ കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ. ലാൽ സാർ, തുടക്കം ഗംഭീരമായിരുന്നു. പിന്നെ അതിന്റെ ഒരു ടേക്ക് ഓഫ് എന്ന് പറയുന്നത് ആണ് എപ്പോഴും ഒരു ഐറ്റത്തിന്റെ ഏറ്റവും വലിയ വിജയം. ആ ടേക്ക് ഓഫ് ആ രണ്ട് വിദ്യാർത്ഥിനികളായിട്ട് അഭിനയിച്ചവര് ഗംഭീരമാക്കി. മാതാപിതാക്കളായിട്ട് അഭിനയിച്ച സജിനും അശ്വതിയും ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. അതില് അശ്വതിയുടെ പെർഫോമൻസിനെ പറ്റി പറയാൻ വാക്കുകളില്ല. അവര് ഭർത്താവിനെ ഓടിച്ചിട്ട് അടിക്കുന്നത് അടി സ്റ്റേജ് കഴിഞ്ഞ അപ്പുറം. പലപ്പോഴും ഈ സ്കിറ്റുകളിൽ അഭിനയിക്കുന്നവർ നമുക്കറിയാം, എക്സിറ്റ് പോകുമ്പോൾ അതിന് തൊട്ടു മുമ്പ് വെച്ച് അവരുടെ അഭിനയം
എവിടെയോ വെച്ച് മിസ്സായിട്ട് പിന്നെ നടന്നു പോകുന്നതാണ്. അത് കണ്ടിന്യൂ ചെയ്യുക. നമുക്കിപ്പോഴും തോന്നുന്നു അകത്തടി നടക്കുന്നുണ്ടെന്ന്. ആ ഒരു ഫീൽ ഉണ്ടാക്കാനായിട്ട് അശ്വതിക്ക് കഴിഞ്ഞു. ഒരുപാട് ബുദ്ധിയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒന്ന്, കാമുകന് അടി കൊള്ളുമ്പോൾ കാമുകി ആ വേദന ഏറ്റെടുക്കുന്നത് അതൊരു ഗംഭീരമായ സംഭവമായിരുന്നു. അച്ഛനും അമ്മയും ഈ വഴക്ക് മൂത്ത് കഴിയുമ്പോൾ അതിൻ്റെ കണക്കുകളെല്ലാം ആ ബോർഡിൽ വരച്ച് കാണിച്ച് തെളിവ് സഹിതം കാണിക്കുന്ന അതും അതിഗംഭീരമായിട്ടുള്ളൊരു ചിന്തയാണ്. മൊത്തത്തിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള ഒരു സ്കിറ്റ്. താങ്ക് യു. തുറന്ന് പറയുന്നത് കൊണ്ട് വിഷമം തോന്നരുത്. ജഡ്ജസും ഓഡിയൻസും കൺഫ്യൂസ്ഡ് ആണ് ഒരു കാര്യത്തിൽ. ആരാണ് കൂടുതൽ കുഴപ്പക്കാർ? ചുക്ലി മണിയന്റെ കുടുംബക്കാരാണോ അതോ പേപ്പട്ടി രവീന്ദ്രന്റെ കുടുംബക്കാരാണോ? നമ്മളെ വിദ്യാഭ്യാസത്തിൻ്റെ ആ മൂല്യത്തെ ഉയർത്തി എപ്പോഴും സംസാരിക്കാറുണ്ട്. വിദ്യാഭ്യാസം ഇല്ലാത്ത നമ്മുടെ മുൻ തലമുറക്കാരിൽ ഒരുപാട് പേർക്ക് ജീവിത അനുഭവങ്ങളിലൂടെ ആ വിദ്യാഭ്യാസത്തിൻ്റെ പോരായ്മ ഓവർകം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രക്ഷകർത്താക്കൾക്ക് വിവരമില്ല എങ്കിൽ അത് കുട്ടികൾക്കും സ്വാഭാവികമായി അതിൽ പ്രതിഫലിക്കും. അതാണ് നിങ്ങൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അച്ചടക്കം, വിദ്യാഭ്യാസം, സ്നേഹം എല്ലാം തുടങ്ങേണ്ടത് വീടുകളിലാണ്. യാതൊരു സംശയമില്ല, രക്ഷകർത്താക്കളാണ് ഇവിടെ കുഴപ്പക്കാർ. അധ്യാപകൻ്റെ നിസ്സഹായാവസ്ഥ ആണ് ശ്യാമിൻ്റെ ശബ്ദം അല്പം പതിഞ്ഞു പോകാൻ കാരണം. ഓൾ ദി ബെസ്റ്റ് ടീം ഫോസ്റ്റാർ. നിങ്ങൾ ഞങ്ങളുടെ മുത്തല്ലേ, നല്ലൊരു കൈഡി കൊടുത്തേ. എനിക്ക് ഇന്നത്തെ സ്കിറ്റില് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട പെർഫോമൻസ് ശ്യാമിൻ്റെയാ, പ്രൊഫസറിൻ്റെയാ. ശരിക്കും ഒരു സാറിനെ ഞങ്ങളുടെ സാറ് സാറിൻ്റെ ആ ലെവൽ വിട്ട് പെരുമാറാണ്ട് അവരുടെ അടുത്ത് മയത്തിൽ പറഞ്ഞു പറഞ്ഞു ആ ഒരു ക്ഷമയോടുകൂടിയൊക്കെ ഇത്രയും കേട്ടിട്ടും സാറ് സാറിൻ്റെ അന്തസ് വിട്ട് പെരുമാറിയില്ല. അതാണ് ഒരു അധ്യാപകൻ എവിടെയും ചെയ്യുന്നത്. ആ ബോർഡിൽ വരച്ച് കാണിച്ച് വഴക്കുണ്ടാക്കുന്നതും തനി ചന്തേ വന്ന് എൻ്റെ അറിയിക്ക് കൊലബേബി ആരാന്ന് ചന്തേ വന്ന് അശ്വതി. അശ്വതി ഗംഭീരം എന്തിനു ലാൽ സാർ വരെ പറഞ്ഞു. അശ്വതി ഒന്ന് വിളിക്കാം. അശ്വതി പ്ലീസ്. അശ്വതി ഗംഭീരമായിരുന്നു. ഗംഭീരമായിരുന്നു പറഞ്ഞാൽ അതിഗംഭീരമായിരുന്നു. താങ്ക് യു സർ, താങ്ക് യു സോ മച്ച്. സിനിമയിലൊക്കെ വലിയ അവസ്ഥയിൽ വലിയ തിരക്കുള്ള നടിയായിട്ട് വരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. താങ്ക് യു സോ മച്ച് ജഡ്ജസ്. ഇനി നമുക്ക് അറിയാനുള്ളത് ഇതിന്റെ മാർക്സ് ആണ്. ഓക്കെ, റെഡി. ലാൽ സർ ഓൺ 30. 29. ജ്യോതിഷേട്ടാ 39 out of 40. Remy Tommy 29. Team Four Stars inde pallikudam enna round ile ee oru performance ne they are getting 97 on 100. Superb, superb. ബാക്കിയുള്ള എല്ലാ നടന്മാരിൽ നിന്നും ലാൽ സാറിനെ മാറ്റി നിർത്തുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ശബ്ദം തന്നെയാണ്. ഇവിടെ ഇതാ ലാൽ സാറിന്റെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്ത് അദ്ദേഹത്തെ ഞെട്ടിക്കാൻ വേണ്ടി നമ്മുടെ അജി ഒരു യുണീക്ക് പെർഫോമർ തന്നെയാണ് ഈ വേദിയിൽ എത്താൻ പോവുകയാണ്. കുറച്ചധികം സർപ്രൈസിങ് എലമെന്റ്സ് ഉണ്ടാകും, അതൊന്നും തന്നെ മിസ് ചെയ്തേക്കരുത്. വിൽ ബി ബാക്ക് ആഫ്റ്റർ വെരി ഷോർട്ട് ബ്രേക്ക്. മോഹൻലാൽ സാറോട് പെരിയ ഫാനാണ്. അവങ്ങളോട് തന്മാത്ര പാത്തിട്ടേ, അപ്പുറം ഫഹദ് അവങ്ങളോട് തൊണ്ടി മുതലും പാത്തേക്കുന്നു. കണ്ണേ കളിയുടെ പ്രാഥമിക പാടുകൾ പറഞ്ഞുകൊണ്ടുള്ളതിന്റെ ഈ പോക്ക് അതിന് വേണ്ട. ഒരു സെക്കൻഡ് ഞാൻ അങ്ങോട്ട് വരാം. രണ്ടാം സമ്മാനം കരിക്കിനെ സിൽക്ക് വില്ലാജിയോ നൽകുന്ന 400,000 രൂപ. മൂന്നാം സമ്മാനം സ്വയംവര സിൽക്സ് ആറ്റിങ്ങൽ വർക്കല കൊട്ടാരക്കര നൽകുന്ന 200,000 രൂപ. ഏറ്റവും മികച്ച കൊമേഡിയന് റോസ് ഗാർഡൻ സിൽക്സ് എരമല്ലൂർ നൽകുന്ന 100,000 രൂപ. ജ്യോതിഷേടാ, കോമഡി സ്റ്റാർസിന്റെ ഈ ഒരു വേദിയിൽ നമ്മൾ വളരെ യുണീക്ക് ആയിട്ടുള്ള ഒത്തിരി പെർഫോമേഴ്സിനെ നമ്മൾ പ്രസന്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ പ്രസന്റ് ചെയ്തതിൽ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് നിന്ന് ഏറ്റവും കൂടുതൽ റെസ്പോൺസും അപ്രീസിയേഷനും ഒക്കെ കിട്ടിയ ഒരു കലാകാരനെയാണ് ഇന്ന് നമുക്ക് വീണ്ടും ഈ വേദിയിലേക്ക് വിളിക്കാനുള്ളത്. ലാൽ സാർ ഇന്ന് എത്തിയത് കൊണ്ട് ആളൊരു സ്പെഷ്യൽ വെൽക്കമോട് കൂടി തന്നെ ഇൻവൈറ്റ് ചെയ്യാം. വലിയൊരു കൈയടിയോടെ നമ്മുടെ സ്വന്തം അജി. അജി, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് സാറിനെ ഒന്ന് ഞെട്ടിക്കുന്ന രീതിയിൽ നമുക്കൊന്ന് പിടിക്കണം. ആക്ച്വലി ഞാൻ ഏറ്റവും കൂടുതൽ പെർഫെക്ഷനോട് കൂടി ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സംഭവമാണ് ലാൽ സാറിന്റെ തന്നെ വോയിസ്. എങ്കിലും തുടങ്ങുമ്പോൾ നമ്മുടെ സൂപ്പർ ഹിറ്റ് ആയ പേട്ട ഫിലിമിൽ നിന്ന് തുടങ്ങാന്ന് വിചാരിച്ചു. പേട്ട സിനിമയിൽ നമ്മുടെ സൂപ്പർ സ്റ്റാർ ചെയ്ത ആ ഒരു ഡയലോഗ്സ് നമ്മുടെ സൂപ്പർ സ്റ്റാറായ സുരേഷ് ഗോപി സാറ് ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്നുള്ള ആ ഒരു ഡയലോഗ്. യവനക്കാവത് പൊണ്ടാട്ടി കൊളന്തേന്ന് സെന്റിമെന്റ് കെന്റിമെന്റ് എന്താ അപ്പടിയെ ഓടിപ്പോയിട്ട് മവനെ കൊല്ല കാണലേർക്ക് കൊല്ലാമ വിടമാട്ടെ അടിച്ച് അണ്ടർവെയറോടെ ഓടവിട്ടിടുവേ മാനം പോയാ തിരുപ്പി വരാത്ത് ജാഗ്രത. ഇനി ഇതേ സാധനം നമ്മുടെ വി എസ് അച്ചുമാമ ചെയ്യുവാണെങ്കിൽ എങ്ങനെ ഇരിക്കും? യവനക്കാവതേ പൊണ്ടാട്ടി കുളന്തേന്ന് സെന്റിമെന്റ് കിന്റിമെന്റ് ഇരുന്നാൽ അപ്പടിയെ ഓടിപ്പോയിട് മവനെ കൊല കാണലിരിക്ക് കൊല്ലാമ വിടമാട്ടെ അടിച്ച് അണ്ടർവെയറോടെ ഓടവിട്ടിടുവേ. ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഉമ്മച്ചനോട് ചോദിച്ചാ മതി. ഇതുവരെ ആരും അറ്റംപ്റ്റ് ചെയ്ത് നമ്മളൊന്നും കേട്ടിട്ടില്ല. ഇറ്റ്സ് ഗോണ ബി വിജയ് സേതുപതി. ഓക്കെ, അതെ, വിജയ് സേതുപതി സാറിന്റെ രണ്ട് സിറ്റുവേഷനിലുള്ള സൗണ്ടുകൾ ഞാൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ആദ്യം അദ്ദേഹത്തിന്റെ ഫേമസ് വിക്രം വേദ. വിക്രം സാർ, ഒരു കാസൽ ഉണ്ടോ സാർ? സാർ നിങ്ങൾ സിരിച്ചാ സെമ്മ സ്മാർട്ട് ആയിരിക്കുന്നത് സാർ. ഒരു പ്രശ്നം വന്നിരുന്നാ അത് പ്രശ്നം എന്നു പാക്കാതെ അത് പ്രശ്നോട കാരണം ഉണ്ടെന്ന് പറ. മുട്ടൊണഞ്ഞിരിച്ച് മുട്ടൊണഞ്ഞിരിച്ചു അപ്പോൾ യോസിക്കൂടാണ്. അദ്ദേഹം ഏഷ്യാനെറ്റിന്റെ ഒരു വേദിയിൽ ഞാൻ ഒരു അവാർഡ് നൈറ്റിൽ ഇങ്ങനെ കണ്ടതാണ്. അപ്പൊ അദ്ദേഹം അവിടെ വന്നപ്പോഴുള്ള ഒരു കുറച്ച് മോഹൻലാൽ സാറോടെ പെരിയ ഫാനാണ്. അവങ്ങളോട് തന്മാത്ര പാത്തിട്ട് മുഖ്യമന്ത്രി ഓഫീസ് ഇരിക്കും സെമ്മയാണ് അടിച്ചിരിക്കാങ്ക അവങ്ക അപ്പടിയെ ആടിപ്പോയിട്ട് അപ്പുറം ഫഹദ് അവങ്ങളോട് തൊണ്ടി മുതലും പാത്ത സൂപ്പറാണ് അടിച്ചിരിക്കാങ്ക. ഇനി അടുത്തതായിട്ട് നമ്മുടെ ആക്ടറും ഡയറക്ടറും ഒക്കെ ആയിട്ട് ബാല. അദ്ദേഹം കോമഡി സ്റ്റാർസിന്റെ വേദിയിൽ എടുത്തുവാണെങ്കിൽ അദ്ദേഹത്തിന് എന്താണ്? ഞാൻ നിങ്ങളുടെ കോമഡി സ്റ്റാർസ് വർഷങ്ങളായിട്ട് കാണാറുണ്ട്. അതിൽ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, ജഗദീഷ് സാറിൻ്റെ സ്വടക്ക് മേലെ പോലുള്ള നമ്പേഴ്സ് കുറച്ചുകൂടെ കൊണ്ടുവരാണെങ്കിൽ ഇവിടെ ഒരു വൈബ്രൻ്റ് ആ ഒരു കളർഫുള്ളാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു. ലാൽ സാറിന്റെ വോയിസ് ആണ് അജി ഒന്ന് ട്രൈ ചെയ്യുന്നത്. ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്താണ് ബ്ലാക്ക്, അതിനു മുന്നേ ആണ് ബ്ലാക്ക് സിനിമ റിലീസ് ആയത്. അപ്പൊ വളരെയധികം പേടിച്ചു പോയ ഒരു ഒരു സീനാണ്. അപ്പൊ അതിലെ ഡെവിൻ കാർലോസ് പടവീടൻ ആ ഒരു സീൻ, കളിയുടെ പ്രാഥമിക പാഠങ്ങൾ പറഞ്ഞുകൊണ്ടുള്ളതിന്റെ ഈ പോക്ക് അതിന് വേണ്ട, സോ യു ആർ ഡിസ്മിസ്ഡ്. ഇതാണ് സുഹൃത്തെ നിനക്കുള്ള റെഡ് കാർഡ്, പോയി പുറത്തിരിക്കൂ. ഞങ്ങൾ ഈ ഡെഡ്ലി ഗെയിം തുടരട്ടെ. എങ്ങു മുഴുകാത്ത ജീവിതാസക്തികളിൽ തൂങ്ങി മരിച്ച വഴിയപ്പഴുക്കളിൽ കാരമുള്ളിന്റെ കിരീടവും തേടി നാം തേടിയത് സൗഖ്യമോ അതോ മൃത്യുവോ? ഇനി അദ്ദേഹത്തിന്റെ തന്നെ പുലിമുരുകൻ എന്ന സിനിമയിലെ ഒന്നര ഡയലോഗ്. പുലി പതുങ്ങുന്നത് ഒളിക്കാറല്ല കുതിക്കാറാണ്. മണിക്കുട്ടിന്റെ സന്തോഷമാണ് ഈ മുരുകന്റെ സന്തോഷം, മുരുകന്റെ സന്തോഷമാണ് ഈ ബാബന്റെ സന്തോഷം. മുരുകൻ അടച്ച തരസിപ്പുവാണ്. എടാ സ്വന്തം ഭാര്യയോട് കിടക്കാൻ പറ്റുന്നത് ബൊണ്ടയാണ് ബൊണ്ട. നന്നായിരുന്നു അല്ലേ? താങ്ക് യു സാർ, താങ്ക് യു വെരി മച്ച്. ഒരു പാട്ടിന്റെ അകമ്പടിയോടെ ഇന്നത്തെ അജിയുടെ പെർഫോമൻസ് നമ്മൾ ഒന്ന് വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ആരുടെയൊക്കെ ശബ്ദത്തിലാണ് ഇനി നമുക്ക് മുന്നിൽ വരാൻ പോകുന്നത്? ലാൽ സാറാണ് വീണ്ടും. ഓക്കേ, ലെറ്റ്സ് സീ, ലെറ്റ്സ് സീ. ഫീലി കൊഴുകണ പെണ്ണ് ശരണായി കേൾക്കുന്നു കണ്ണ് തവള പെരുക്കണ കൂടെ സരങ്കി പാടുന്നു കണ്ണ് ഹേ ബല ബല കൊഴുക്കണ സതിര് പെട്ടിപ്പാട്ടിൽ മയങ്ങണ രാവ് നാളെ വെളുക്കണ നേരം കാത്ത് വർണ്ണ പൈങ്കിളി വരണ തിരികെ വരുമോ കനവിനഴകേ
കേൾക്കുന്നു കണ്ണേ തക തവല വരിക്കണ കൂടെ സാരംഗി പാടുന്നു കൂടെ ഒരു സെക്കൻഡ് ഞാൻ അങ്ങോട്ട് വരാം സാറേ അടിക്കരുത് ശരിയാണോന്നറിയാൻ വേണ്ടിട്ട് കൂടിയാണ് മഹഫിൽ കൊടുക്കുന്ന പെണ്ണെ നിങ്ങൾ പാട് സാരംഗി പാടുന്ന ഞാൻ പാടാം മാറി രണ്ട് നാലു പേര് പാടി നോക്കാം വലിയൊരു നമസ്കാരം പറയുകയാണ് കാരണം എത്രയോ വളരെ യങ്ങറായിട്ടുള്ള ഒരാളാണ് ഒരു അപ്കമിങ് ബട്ട് മാത്രമാണ് അജി പക്ഷെ അജീനോടൊപ്പം പോലും സ്റ്റേജ് ഷെയർ ചെയ്യാൻ സാറ് കാണിച്ച ഒരു വലിയ മനസ്സിന് അജി ഈ പറഞ്ഞ പോലെ ചെറിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു മൊമെന്റ് തന്നെയാണ് ഇന്ന് ഇവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത് അപ്പൊ എന്തായാലും ഇനിയും ഭാവിയിലൊക്കെ തന്നെ ഇതുപോലുള്ള നല്ല ഇൻവെൻഷൻസുമായിട്ട് ഈ വേദിയിൽ വീണ്ടും അജീനെ എനിക്ക് കാണാൻ പറ്റട്ടെ നമ്മുടെ കോമഡി സ്റ്റാർസിന്റെ പ്രേക്ഷകർക്ക് കാണാൻ പറ്റട്ടെ താങ്ക് യു സോ മച്ച് ലാൽ സാർ കോമഡി സ്റ്റാർസിന്റെ ഈ ഒരു ഫാമിലി ആയിട്ട് വന്ന് ഇവിടെ ഇതാ കുറച്ച് എപ്പിസോഡ്സ് നമ്മളുമായിട്ട് സ്പെൻഡ് ചെയ്യാണ് ഇപ്പോൾ കോമഡി സ്റ്റാർ സീസൺ ടു മാത്രം സാർ ഒരു 900 എപ്പിസോഡ്സ് നമ്മൾ നിയർ ചെയ്യാണ് അപ്പം ഈ ഒരു പോയിന്റിൽ എന്താണ് സാർ പറയാനുള്ളത് അതൊരു വലിയ അച്ചീവ്മെന്റ് തന്നെയാണ് പറയാതിരിക്കാന്ന് ഓർത്തില്ല ആരോ ഏതോ ഒരു സംവിധായകൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ഒരു നല്ല നടിയെയും കുറച്ച് ഗ്ലിസറിനും ഒരു സാരംഗിയും തന്നു കഴിഞ്ഞാൽ ഞാൻ കരയിപ്പിച്ചു തരാമെന്ന് പക്ഷെ തമാശ ഉണ്ടാക്കുന്ന അങ്ങനെ എളുപ്പമുള്ള കാര്യമല്ല തമാശ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തമാശ പറഞ്ഞിട്ട് തമാശ ആയില്ലെങ്കിൽ വലിയ ദുരന്തമാണ് അവിടെ വൃത്തികേട് അല്ലെങ്കിൽ വളിപ്പ് എന്നൊക്കെ പറഞ്ഞ കുറേ വാക്കുകൾ അതിന് ഉപയോഗിക്കുള്ളൂ പക്ഷെ കരയിപ്പിക്കാൻ വേണ്ടി എടുത്ത ഒരു സീൻ ആരും കരഞ്ഞില്ലെങ്കിൽ ആളുകൾ പറയാ ക്ലാസ് ആയിപ്പോയി എന്ന് പറയുള്ളൂ അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് തമാശ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഈ കോമഡി സ്റ്റാർസ് ചെയ്യുന്നത് വലിയ കാര്യമാണ് ഇതിൻ്റെ ആർട്ടിസ്റ്റുകളെ അതിൻ്റെ പുറയിലുള്ളവരെയൊക്കെ അഭിനന്ദിക്കുകയായിരിക്കും നിവൃത്തിയില്ല ഞങ്ങളുടെ ഇന്നത്തെ അധ്യായം ഒരു തമിഴ് ധമാക്കയോടെയാണ് നമ്മൾ ടേക്ക് ഓഫ് ചെയ്തത് അതുപോലെ തന്നെ ഒരു തമിഴിൽ ഒരു ടെപ്പാങ്കുത്ത് നമ്പർ ഒരു സോങ് നമ്മൾ ഒന്ന് പ്ലേ ചെയ്യാൻ പോവാണ് കൂപ്പിടുറ അപ്പൊ ഇതുപോലെ തന്നെ നിങ്ങളെ ഇനിയും എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഫാമിലി കാഴ്ചകളും ഒക്കെ ഒരുക്കി നിങ്ങൾക്ക് വേണ്ടി മാത്രം ഈ ഒരു വേദി ഞങ്ങൾ വീണ്ടും അണിനിരക്കും സോ ടിൽ ദ നെക്സ്റ്റ് ടൈം വി ഓൾ മീറ്റ് ദിസ് ഇസ് കോമഡി സ്റ്റാർസ് സീസൺ 2 വൈറ്റിംഗ് ആപ്പ് തിരികെ വരുമോ
കുംഫു സ്കൂള്. അവിടെ ഒന്നാം റാങ്കോട് പാസ്സായ ഒരു വ്യക്തിയാണ് ഞാൻ. അയ്യോ എനിക്ക് വയ്യ, എനിക്ക് കുംഫു ഭയങ്കര ഇഷ്ടമാ. എന്റെ വീട്ടിൽ ഞാൻ ഈ കൊച്ചിനെ കണ്ട് ഇഷ്ടപ്പെട്ട് എന്റെ വീട്ടിലെ കലണ്ടർ ഉണ്ടല്ലോ, കലണ്ടർ കലണ്ടറിൽ നിന്ന് ബാക്കി എല്ലാ മാസം എടുത്തു തന്നെ ഇപ്പൊ ജൂൺ മാത്രമാണ് ഞാൻ ഇട്ടേക്കുന്നത്. എന്റെ അച്ഛൻ തന്നെയാണ് പറഞ്ഞത്. ദൈവമേ, നിന്റെ അച്ഛൻ പോണേ. പോയാ? പോയി. അതിന്റെ സാധനം തരേത്? എന്റെ അച്ഛൻ വന്നിട്ട് കുടിച്ചിട്ട് പോയി. നമുക്ക് എല്ലാം പറയാൻ പറ്റുമോ? നിന്റെ അച്ഛനല്ലേ. താഴെ മുകളിലോട്ട് പിടിച്ച് നിർത്തിയാക്കണം, വിടരുത്. ഒരു പക്ഷേ വിടണമെങ്കിലും ഫ്രണ്ട് കൂടെ വിടാവൂ കേട്ടോ. പിടിച്ചെടുത്ത അവരാരും കാണാതെ എനിക്കൊരു നാലടവ് കുങ്ഫുല് പഠിപ്പിച്ചു തരുമോ? നിപ്പം പഠിച്ചൊക്കെ കണ്ടിട്ട് ഇനി എന്തോ അടവ് പഠിപ്പിച്ചു തരാനാ.